പ്രിയമുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, എല്ലാവരെയും ഞാൻ NIS ഓൾ കേരള ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന നമ്മുടെ സ്ഥാപനത്തിന്റെയുള്ള ഓൺലൈൻ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പ്രസന്റ് ചെയ്യുന്നത് NIS 2023 ഏപ്രിൽ പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾക്ക് ഇനി സേ എക്സാം ഏത് മാസത്തിൽ എഴുതാം, അതിന്റെ പരീക്ഷാ ഫീസ് എപ്പോഴാണ് അടക്കേണ്ടത്. 2023 ഏപ്രിലില് ഫെയിലായവരും അതിനു മുമ്പ് എഴുതാൻ പറ്റാത്ത വിദ്യാർത്ഥികൾക്കൊക്കെ എപ്പോൾ പരീക്ഷാ ഫീസ് അടക്കാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. ആദ്യമായിട്ട് എന്റെ വീഡിയോ കേൾക്കുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ. സാധാരണ നമുക്ക് എക്സാം വരുന്നത് 2023 ഒക്ടോബറില് നോർമൽ എക്സാമും അതേപോലെ തന്നെ 2023 ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ ഈ മാസത്തിൽ നടക്കുന്ന ഓൺ ഡിമാൻഡ് പരീക്ഷയുമാണ്. ഓക്കെ. അപ്പൊ ഇതിൽ ഏറ്റവും നല്ലത് ഒക്ടോബറിൽ നടക്കുന്ന പരീക്ഷ എഴുതുക എന്നുള്ളതാണ് നോർമലായിട്ട്. കാരണം വാലുവേഷൻ കുറച്ച് ലിബറലാണ് ഒക്ടോബറിൽ. നിങ്ങളുടെ ജില്ലയിൽ തന്നെ പരീക്ഷ എഴുതാവുന്നതാണ്. അതിന്റെ അപേക്ഷ കൊടുക്കേണ്ട സമയമായി. ഒക്ടോബറിലേക്കുള്ളതും ഓൺ ഡിമാൻഡിലേക്കുള്ള രജിസ്ട്രേഷനൊക്കെ നമ്മൾ ചെയ്തു തരുന്നുണ്ട്. നിങ്ങളുടെ എൻറോൾ നമ്പർ അയച്ചു തരികയാണെങ്കിൽ എക്സാമിനുള്ള രജിസ്ട്രേഷൻ നമ്മൾ ചെയ്തു തരുന്നതാണ്. ഓക്കെ. സാധാരണയായിട്ട് നമുക്ക് ഒക്ടോബറിലേക്കുള്ള വിഷയങ്ങളുടെ പരീക്ഷാ ഫീസ് പേപ്പറിനനുസരിച്ചിട്ടാണ്. പ്രാക്ടിക്കൽ ഓറിയന്റഡ് ആയിട്ടുള്ള പേപ്പറിന് എക്സാം ഫീസ് കൂടും. ഓക്കെ. അപ്പൊ ചില വിദ്യാർത്ഥികൾ SYCP എന്ന് കണ്ടിട്ടുണ്ടാവും, ചിലവർ SYCT എന്നുണ്ടാവും. SYCP എന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കൽ മാത്രം എഴുതിയാൽ മതി, SYCT എന്ന് പറഞ്ഞാൽ തിയറി മാത്രം എഴുതിയാൽ മതി. പക്ഷെ അവിടെ പരീക്ഷാ ഫീസ് അടക്കുമ്പോൾ നമ്മൾ രണ്ടിനും കൂടെ കൂട്ടി അടക്കണം. SYCT എന്നുള്ളവര് തിയറിക്കും പ്രാക്ടിക്കലിനും കൂടി അടക്കണം, SYCP അങ്ങനെ തന്നെയാണ്. പരീക്ഷ എഴുതേണ്ടത് നിങ്ങൾ അതിൽ ഏതാണോ ഫെയിലായത് അതിന് മാത്രമേ എഴുതിയാൽ മതി. ഓക്കെ. അപ്പൊ രണ്ടാം പ്രാവശ്യം നമ്മൾ പ്രാക്ടിക്കൽ പാസ്സായിട്ടും പ്രാക്ടിക്കലിന് പരീക്ഷാ ഫീസ് അടക്കുമ്പോൾ നിങ്ങൾക്ക് വീണ്ടും വേണമെങ്കിൽ പ്രാക്ടിക്കൽ എഴുതാം, അല്ലെങ്കിൽ പഴയ മാർക്ക് നിലനിർത്തി പോകാം. ഇതേപോലെ തന്നെയാണ് തിയറി. തിയറിക്ക് രണ്ടാം പ്രാവശ്യം പാസ്സായിട്ട് വീണ്ടും പരീക്ഷാ ഫീസ് അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീണ്ടും വേണമെങ്കിൽ ഇംപ്രൂവ്മെന്റ് എന്ന രീതിയിൽ എഴുതാം, അല്ലെങ്കിൽ തിയറി എഴുതാതെ വെറും പ്രാക്ടിക്കൽ മാത്രമായിട്ടും എഴുതാം എന്നുള്ളതാണ്. ഓക്കെ. പിന്നെ ഓൺ ഡിമാൻഡ് എക്സാം എന്ന് പറയുന്നപ്പോൾ ഈ ജൂൺ മാസത്തിലുണ്ട്, ജൂലൈയിലുണ്ട്, ഓഗസ്റ്റുണ്ട്. ഓൺ ഡിമാൻഡ് എക്സാമിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ 4 സ്ഥലങ്ങളിൽ മാത്രമേ ഈ എക്സാം നടക്കുന്നുള്ളൂ. അത് തിരുവനന്തപുരം, അതേപോലെ തന്നെ എറണാകുളം, കണ്ണൂർ, കോഴിക്കോട് എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഈ ഓൺ ഡിമാൻഡ് എക്സാമിന്റെ വാലുവേഷൻ സ്ട്രിക്റ്റ് വാലുവേഷനാണ്. ഓക്കെ. കഴിഞ്ഞു പോയ അനുഭവങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ട് വാലുവേഷൻ ചെയ്യുന്നതാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് പഠിച്ച് പാസ്സാവും എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ഓൺ ഡിമാൻഡിൽ എഴുതാം. അല്ലാത്തവർക്കൊക്കെ ഒക്ടോബറിൽ കൂടുതലും മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന എക്സാം ഒക്ടോബറിൽ നടക്കുന്ന എക്സാമാണ്. ഓൺ ഡിമാൻഡ് ആകുമ്പോൾ നമ്മൾ ഒന്നാമത് ഫെയിലായിട്ട് എഴുതുകയാണ്, വീണ്ടും എഴുതുകയാണ്. പിന്നെ വീണ്ടും ഫെയിലായി കഴിഞ്ഞാൽ നമ്മുടെ സമയങ്ങൾ നഷ്ടപ്പെടുകയാണ്. അപ്പൊ ഞാൻ പഠിച്ച് എഴുതി എനിക്ക് ലഭിക്കും, എത്രയും പെട്ടെന്ന് അർജന്റ് എമർജൻസി ആയിട്ട് ഒരു ആവശ്യമുണ്ട് എന്നുള്ളവർ മാത്രം ഓൺ ഡിമാൻഡിൽ അപേക്ഷിക്കുക. ഈ പറഞ്ഞ 4 ജില്ലകളിൽ മാത്രമേ അതിന്റെ പരീക്ഷ സെന്റർ ഉള്ളൂ. അല്ലാത്തവർക്കൊക്കെ വേണമെങ്കിൽ ഒക്ടോബറിൽ എഴുതാം. ഓൺ ഡിമാൻഡിനുള്ള രജിസ്ട്രേഷനും ഒക്ടോബറിലെ രജിസ്ട്രേഷൻ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഓൺ ഡിമാൻഡിന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഈ 4 സ്ഥലങ്ങളിൽ എവിടെ വേണമെങ്കിലും, ഏത് മാസം വേണമെങ്കിലും, ഏത് ദിവസം വേണമെങ്കിലും നമ്മൾ ഡേറ്റ് എടുത്തു തരും. അതിന്റെ രജിസ്ട്രേഷനും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എൻറോൾ നമ്പർ അയച്ചു തന്നാൽ നമ്മൾ ഓൺ ഡിമാൻഡിലേക്കുള്ളതും അതേപോലെ തന്നെ ഇനി ഒക്ടോബറിൽ എഴുതണമെങ്കിൽ അതിലേക്കുള്ള രജിസ്ട്രേഷനും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഓക്കെ. താങ്ക് യു.